സോയാബീൻ്റെ കറി പ്രവാസികൾ ഉണ്ടാക്കുന്ന അത് ഉള്ളി ഞാൻ നൈസായിട്ട് സോയാബീനും കടലും ആദ്യം ചെറിയ വലിയ ജീരകം ഇടും, എന്നിട്ട് കടല വെള്ളത്തിലിട്ട് കടുകിടും, കടുകിട്ട് ചെറിയ ജീരകത്ത് ചൂടായി മുസ്തഫയുടെ കുക്കിങ്. അതിനുശേഷം കറിവേപ്പില പക്ഷേ എന്താ കറി ഉണ്ടാക്കുന്നത് അത് പറയും ഫസ്റ്റ്. പറഞ്ഞാ എന്താണ് ഉണ്ടാക്കുന്നത്? അതിനുശേഷം നമ്മൾ സവോള ഇടും, സോയാബീൻ സവോള ഇടും, മുസ്തഫ കൂടുതലാണ് ഉണ്ടാക്കുന്നത്. ശേഷം നമ്മൾ ലേശം സാൾട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. അത് സാൾട്ട് യൂട്യൂബിലാണ് സാൾട്ട്. ശേഷം നമ്മൾ നല്ലൊരു കയ്യിലെടുത്തിട്ട് നല്ലോണം വിളക്കി കൊടുക്കും. ആളിനെ ഒന്ന് കാണിക്കുന്നത് ആളെ കാണിക്കണോ? ആള് കാണും. ഇങ്ങനെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യും. തക്കാളി ഇടും, തക്കാളി ഒരു 2 തക്കാളി കുനുകുനാന്ന് അരിയുക. ഉള്ളി നല്ല വാടണം അല്ലേ? ഉള്ളി നല്ല വാടിയിട്ട് തക്കാളി ഇടും. നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് നമ്മൾ ആഡ് ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു 4 കറക്കം, ഓവറായിട്ട് നമ്മൾ അടിക്കരുത്. ഓവറായിട്ട് ഇളക്കണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് 4 അടി, അത് കടിക്കും വേണം, ആ ടേസ്റ്റും കിട്ടും. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ആ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെ സ്മെല്ലൊന്ന്, ആ പച്ച സ്മെല്ലൊന്ന് പോയി കിട്ടാൻ മതി. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് വെയിറ്റ് ചെയ്യുക. നമ്മൾ ശേഷം ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യും. ശേഷം കാശ്മീരി പൗഡർ 1 സ്പൂണ്, ഒരു 1/2 സ്പൂൺ, ഒരു 1/2 സ്പൂൺ, അപ്പോൾ ഒരു 1.25 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. ശേഷം നമ്മൾ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ശേഷം നമ്മൾ കറി മസാല ഒരു 1/2 സ്പൂണ്. ഓക്കെ, കറി മസാല 1/2. ശേഷം നമ്മൾ ഇത് പ്രത്യേകം ഞാൻ സജ്ജമാക്കിയ ഒരു പൗഡറാണ്, അതായത് കപ്സയിൽ ഉപയോഗിക്കുന്ന പൗഡറാണ്. കപ്സ പൗഡർ എന്ന് പറയും. കപ്സ നാട്ടിൽ നിന്ന് സ്പെഷ്യലായി കൊണ്ടുവന്നാണ്. കപ്സ പൗഡറാണ്. ഇതൊരു 1/2 സ്പൂൺ, അല്ല 1/4 സ്പൂൺ. ഓക്കെ, ഒരു 1/4 സ്പൂൺ കപ്സ പൗഡർ. മൊത്തം അടി പിടിക്കും. ഇല്ലില്ല, അത് അടി പിടിക്കുക. എങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു 4 കുരുമുളക്. ഓക്കെ, 4 പോയി 10 പോയി. ഒരു 4 ഏലക്ക, കറുവപ്പ്, കറാമ്പൂ.
ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഏലക്ക, കറാമ്പൂ. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പച്ചവെള്ളം ഉപയോഗിക്കരുത്, നാടൻ പച്ചവെള്ളം ഉപയോഗിക്കരുത്. മിനറൽ വാട്ടർ, കുപ്പിവെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ഒരു പ്രത്യേക ടേസ്റ്റ്. അത് പ്രത്യേക ടേസ്റ്റാണ്. അത് നല്ലോണം കുപ്പിവെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മാറ്റി സാൾട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ലേശം ഇൻഗ്രീഡിയൻസ് മെയിൻ മിനറൽ വാട്ടർ ലേശം കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കാം. ഉപ്പ് നോക്കിയിട്ട് പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും. ശേഷം നമ്മുടെ സോയാബീൻ ആഡ് ചെയ്യുക. ശേഷം നമ്മുടെ ചെന, അതായത് വെള്ളക്കടല, ചെന എന്ന് പറയും. കടല ഒരു വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്തണം. വലിയ കടല കുതിർത്തി, അത് ഒരു മണിക്കൂർ കുതിർത്തിയതിനു ശേഷം വെള്ളക്കടല, ചെന മെയിൻ ഇൻഗ്രീഡിയൻസ് പെട്ട സാധനമാണ്. ബാക്കി എന്താ മുഴുവൻ ഇളക്കി കൊടുക്കണം. ഇളക്കി കഴിഞ്ഞാൽ ഫോൺ മുറുകെ പിടിച്ചോട്ടാം. ഇതിൽ പിടിച്ചിടാം. നല്ലപോലെ സാധനം കുക്കറിലിട്ട് ലോക്ക് ചെയ്യാൻ പോവുകയാണ്. കുക്കർ ഭദ്രമായി അടച്ചു. ഒരു 10 വിസിൽ ഊക്കട്ടെ. ഓക്കെ.